അപ്പൊ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഫോട്ടോഗ്രാഫി വീഡിയോയാ. ഈ വീഡിയോ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ഈ കാണുന്ന ഫോട്ടോയെ നമ്മൾ നേരെ ഈ കാണുന്ന ഫോട്ടോ പോലെ ആക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് നമുക്ക് വേണ്ട രണ്ട് സാധനമാണ്, ഒരു മൊബൈൽ ഫോണും ഒരു കോഴിമുട്ടും. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു മൊബൈൽ ഫോൺ ഫോട്ടോഗ്രാഫി ആണെന്ന് അറിയാലോ. അപ്പൊ നമുക്ക് നേരെ ഫോട്ടോഗ്രാഫിയിലോട്ട് പോവാം. അതിന് മുമ്പ് നമുക്ക് ലൊക്കേഷൻ സെറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാനില്ല. അതുപോലെ തന്നെ ലൈക്ക് ഷെയർ സംഭവങ്ങളെല്ലാം ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സാധാരണ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ലൊക്കേഷൻ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ ഇവിടെയാണ്. ഇവിടെ എന്തുകൊണ്ട് സെലക്ട് ചെയ്തതെന്ന് വെച്ചാൽ, ഇവിടെ ഈ പായലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും, നല്ല പച്ചപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ അഞ്ചാറ് കല്ലൊക്കെ പൊങ്ങിക്കണോണ്ട് ഒരു പാറ എഫക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ നല്ല ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബൊക്കെ നമുക്ക് നല്ല പോലെ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ലൊക്കേഷൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മൾ പടം എടുക്കാൻ പോകണേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ വെച്ചാണ് നമ്മൾ ഫോട്ടോ എടുക്കുക. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കാൻ നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരിക്കലും ഇങ്ങനെ വെച്ച് ലോ ആംഗിളിലുള്ള പടങ്ങൾ എടുക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ക്യാമറ ഫോണിൻ്റെ മേളു ഭാഗത്തല്ല തന്നെ, അപ്പോൾ അത് ഇച്ചിരി ഹൈറ്റ് കൂടി പോകും. അപ്പോൾ നമ്മൾ നേരെ ചെയ്യേണ്ട എന്താ, നമ്മുടെ ഫോൺ തലയും കുത്തി പിടിക്കുക. നമ്മുടെ ഫോൺ തലയും കുത്തി പിടിച്ചതിന് ശേഷം നമുക്ക് നല്ലൊരു ആംഗിളിൽ നിന്ന് തോന്നുന്ന ഒരു പൊസിഷൻ, നല്ലതെന്ന് തോന്നുന്ന ഒരു ആംഗിൾ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ ഒരു ഒബ്ജക്റ്റ്, നമ്മുടെ ആ ഒരു കോഴിമുട്ടയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു പടം എടുക്കുക. അത്യാവശ്യം നല്ലൊരു പടം കിട്ടി നോക്കും. നമുക്ക് ഓരോ ആംഗിളും മാറ്റി വെച്ച് നമുക്ക് ഓരോ പടങ്ങളൊക്കെ എടുത്തു വെച്ച് നോക്കാം കേട്ടോ. ഏതാണോ നല്ലത് നമുക്ക് അത് വെച്ച് നമുക്ക് ഫോട്ടോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മുടെ ഫോട്ടോ എടുത്തത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യണം. ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ള രണ്ട് ആപ്ലിക്കേഷനാണ്, ഒന്ന് അഡോബ് ഫോട്ടോഷോപ്പ് മിക്സും അതുപോലെ തന്നെ അഡോബ് ലൈറ്റ് റൂമും. ഇനി അഡോബ് ഫോട്ടോഷോപ്പ് മിക്സ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് പിക്സാർട്ട്, സ്നാപ്ചീഡ് അങ്ങനത്തെ ഒരുപാട് ആപ്സ് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ അഡോബ് എന്തുകൊണ്ട് യൂസ് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ ക്ലാരിറ്റി പക്ക ആയിരിക്കും. നമ്മൾ പടം എങ്ങനെ എടുക്കണോ അതേ ക്ലാരിറ്റി തന്നെ നമുക്ക് കിട്ടും. അത് ഞങ്ങളുടെ ഞാൻ അഡോബ് പ്രിഫർ ചെയ്യണം. നിങ്ങൾക്ക് പിക്സാർട്ട്, സ്നാപ്ചീഡ് അങ്ങനത്തെ ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും യൂസ് ചെയ്യാന്നാണ്. പിന്നെ നമുക്ക് വേണ്ടത് ആ എഡിറ്റ് ചെയ്യാൻ വേണ്ടി അതിൽ നമ്മൾ കോഴിമുട്ടയിൽ തന്നെ ആ വായും മൂക്കും കാണുന്ന ആ സംഭവങ്ങളൊക്കെ, അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ പടം ഡൗൺലോഡ് ചെയ്യാന്നാണ്. ഇനി ആ ലിങ്ക് പോകണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രോമിൽ ചെന്ന് ഒരുപാട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള PNG ഇമേജസ് വേണ്ടോ, PNG ഇമേജസ് നിങ്ങൾക്ക് ക്രോമിൽ അവൈലബിൾ ആണ്, നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ സംഭവങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് നേരെ എഡിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ എഡിറ്റ് ചെയ്യാൻ പോകണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഈ രണ്ട് പടം മെർജ് ചെയ്യണം. ഏത്, ആ നമ്മുടെ ആ എടുത്ത കോഴിമുട്ടയുടെ ആ പടത്തിലൂടെ നമ്മുടെ ആ വായും കണ്ണൊക്കെ കയറണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓപ്പൺ ആക്കാൻ പോകണം അഡോബ് ഫോട്ടോഷോപ്പ് മിക്സ് ആണ്. അപ്പോൾ നമ്മളിനി ആ ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് നമ്മൾ അഡോബ് ഫോട്ടോഷോപ്പ് മിക്സ് ആണ് എടുത്തിരിക്കണേ. അതിൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക. ഏത് ഫോട്ടോ ആണ് നമ്മൾ എഡിറ്റ് ചെയ്യണം ആ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക. ആ ഫോട്ടോ നമ്മൾ ഓപ്പൺ ആക്കി അതിങ്ങനെയാണ് വന്നത്. അത് ജസ്റ്റ് നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്തേക്കാം. ഓക്കെ, അത് ഓക്കെ. ഇനി ഇതിലോട്ട് നമ്മുടെ മറ്റേ ഫേസിൻ്റെ അത് കെട്ടണം. അതിന് നമ്മൾ ഒന്നുകൂടെ ആ പ്ലസ് സിമ്പിളിലേക്ക് ഡിവൈസ് എടുത്തു ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ അതും വന്നു. ഇത് കറക്റ്റായിട്ട് തന്നെ വന്നല്ലോ. എന്നാലും നമുക്കിതൊന്ന് ഇച്ചിരി കൂടെ അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്കത് എങ്ങനെയാണോ വേണ്ട മാക്സിമം ഒറിജിനാലിറ്റി കിട്ടുന്ന ഫീലിൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കറക്റ്റ് കയറി. ഇച്ചിരി കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏകദേശമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇച്ചിരി കൂടെ റൈറ്റിലോട്ട് പിടിക്കാം. ഇത്രയും വേണ്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ പാഠം ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സേവ് ചെയ്യാം. സേവ് ടു ഗ്യാലറി. ആ ഇമേജ് സേവായി. അപ്പോൾ നമ്മുടെ അടോ ഫോട്ടോഷോപ്പ് മിക്സിലെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ലൈറ്റ് റൂമിലോട്ട് പോവുകയാണ്. ഇനി ലൈറ്റ് റൂമിലാണ് നമ്മുടെ ഫോട്ടോൻ്റെ ബാക്കി എഡിറ്റിങ് കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് ആ ഫോട്ടോ ഒന്ന് ആഡ് ചെയ്യാം. ഓക്കെ, ഫോട്ടോ ആഡ് ചെയ്തു. ഇമ്പോർട്ടൻ്റ് സക്സസ്ഫുള്ളി. ഓക്കെ, നമുക്കിനി ആ ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യാം. ഇതിൽ വലിയ ബുദ്ധിമുട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അതിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ള എഡിറ്റിംഗ് ആണ് നമ്മൾ ചെയ്യണത്. ആദ്യം തന്നെ അതിൻ്റെ ബ്രൈറ്റ്നസ് കർവ് ഞാൻ ഇച്ചിരി ബ്ലാക്ക് ആക്കും. അപ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് കിട്ടുക. ഏകദേശം ഇത്രയും മതി. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ആ മതിലൊക്കെ ഭയങ്കര ഡാർക്കായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കി എഡിറ്റിങ് ചെയ്യുമ്പോൾ അതിലൊരു ഇത് കിട്ടും, ഒരു ഫീല് കിട്ടുള്ളൂ. അപ്പോൾ ഇനി യെല്ലോ കളർ ആദ്യം ടിൻറ്റ് ചെയ്യാം. ഹ്യൂ ഹ്യൂ കുറച്ചു, ഗ്രീൻ ഗ്രീനിൻ്റെ ഹ്യൂവും ഇച്ചിരി കുറച്ചു, സാച്ചുറേഷൻ ഒരല്പം കൂട്ടി. പിന്നെ ഇതിൻ്റെ അകത്ത് അക്വായിലൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്നു. അക്വായിൽ വലിയ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും വന്നില്ല. എന്നാലും കിടക്കട്ടെ. ബ്ലൂ ബ്ലൂ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആട്ടോ. ആ ഒരു ഗ്രീനിഷും വയലറ്റ് ഫീലൊക്കെ തന്നെ അത് ചിലർക്കിഷ്ടമാണ്, ചിലർക്കിഷ്ടമല്ല. എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നുമില്ല. ഓക്കെ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പടത്തിൻ്റെ പരിപാടികൾ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തൊരു പടമാണ്. പിന്നെ ഇതിൽ ചെയ്യേണ്ട വേറെ കുറച്ച് സംഭവങ്ങളും കൂടിയുണ്ട്, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, പക്ഷേ ഇത് എല്ലാവർക്കും ഇത് ഇഷ്ടമല്ല. നോയ്സ് റിഡക്ഷൻ ഞാൻ കുറച്ച് നോയ്സ് റിഡക്ഷൻ ചെയ്യും, ഒരല്പം പൊടിക്കും നമ്മുടെ ഒരു ചെറിയൊരു ഇതിന് വേണ്ടി. കളർ നോയ്സ് റിഡക്ഷൻ ഫുള്ള് കൊടുക്കും, അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്താനില്ല. പിന്നെ ക്രോമാറ്റിക് അബറേഷൻസ് അത് ചെയ്യണമെന്നൊന്നുമില്ല, അത് ചെയ്തിട്ട് എന്താ വ്യത്യാസം എന്ന് എനിക്കൊന്നും വരെ മനസ്സിലായിട്ടില്ല, എന്നാലും ഞാൻ ചെയ്യാറുണ്ട്. ഓക്കേ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പടം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു പടം കേട്ടോ, ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വലിയ മെനക്കേട് കാര്യങ്ങളൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു പടമേ ഉള്ളൂ. കണ്ടോ, മൊബൈൽ ഫോൺ ചെയ്ത പടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പടം ചെയ്യൽ, വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് അവനെ സേവ് ചെയ്തേക്കാം, സേവ് ടു ഡിവൈസ്. കിടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഈ വീഡിയോ എത്തിക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, അത് തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ താഴെ സബ്സ്ക്രൈബ് ബട്ടണിലേക്ക് എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.